Guys, welcome all and what's up guys, സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ലോക്കിക്രാഫ്റ്റ് പാർട്ട് 4 ആണ് ഗൈസ് കളിക്കാൻ പോകുന്നത്. നമ്മളെ വീഡിയോ കുറച്ച് ഡിലേ ആയിപ്പോയി, ലേറ്റ് ആയിപ്പോയി. വേറെ ഒന്നും കൊണ്ടല്ല, കാര്യമായിട്ടുള്ള ഒരു കണ്ടൻറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളെന്തായാലും രാവിലെ തന്നെ എണീച്ച് നേരെ വന്നിട്ടുണ്ട്. അപ്പോഴാണ് ചിന്തിച്ചത് നമുക്കൊരു ഫാം തുടങ്ങിയാലോ എന്ന്. നമുക്കിതുവരെ ഒരു ഫാം തുടങ്ങിയിട്ടില്ല. നമ്മളെ കാര്യം നമ്മൾ വിശക്കുമ്പോൾ ജസ്റ്റ് മുമ്പിൽ നിന്ന് ജീവി ഉണ്ടാവും, തട്ടും തിന്നും തന്നെ. നമുക്കൊരു ഫാം തുടങ്ങിയാലോ എന്നുണ്ട്. നമ്മളെ കയ്യിൽ ഈ സാധനമുണ്ട്, സീഡ് ഉണ്ട്. അപ്പോൾ നമുക്ക് സീഡ് വെച്ചൊരു കോയിൻ്റെ ഫാം തന്നെ അങ്ങ് തുടങ്ങിക്കളയാം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഇവിടെ വേലി കൊണ്ട് ജസ്റ്റ് ഒരു ഫാം ആക്കുമ്പോൾ ആ സാധനം നമ്മൾ കെട്ടിയെടുക്കണം. അതിന് വേണ്ടി നമുക്ക് അത് ഉണ്ടാക്കിയിട്ടേ ആദ്യം പോയിട്ട് ജസ്റ്റ് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് ഇരുന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, പിന്നെ ഷെയർ ചെയ്യാൻ മറന്നു പോകാനേ പാടില്ല. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി. ഓക്കെ, നിങ്ങളെല്ലാ വീഡിയോയിലും കേൾക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളിതെല്ലാം ചെയ്യുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല. ഓക്കെ, ഇതന്നെ ഒന്ന് ഇനി ഓർക്കൂട്ട് തീർന്നില്ല, ഇന്ന് ഓർക്കൂട്ടും കിടക്കട്ടെ. ഓക്കെ ഓക്കെ, സ്റ്റിക്കും തീർന്നു. എന്താണ് ഓർക്കൂട്ടിൻ്റെ ഓപ്ഷൻ ഇവിടെ? ഓ, അത് എടുക്കാനുള്ള സ്ഥലമില്ല. നമ്മളെല്ലാം ഫുള്ളായി. നമ്മുടെ അടുത്ത് ഇപ്പോൾ അത്യാവശ്യത്തിൽ അധികം സാധനങ്ങളുണ്ട്. നമുക്ക് തൽക്കാലം സ്പേസിന് വേണ്ടി ഇപ്പം എന്താക്കും, ഈ ചിക്കനങ്ങ് കയറ്റാൻ തോന്നും. വിശക്കുന്നുണ്ട്. ഓക്കെ, ആ ചിക്കൻ സ്പേസിൽ ഇത് വരും. യെസ്, 6 ഉണ്ടായി. ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് വെച്ച് നോക്കാം. കുറച്ച് ഇങ്ങോട്ട് വരുന്ന ഭാഗത്താക്കാം. ഇത് മറ്റേ ക്രിയേറ്റീവ് വേൾഡിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനത്തെ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്, പശുവിൻ്റെ അതിൻ്റെ എല്ലാം. അതിൽ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ, ഈ സാധനങ്ങൾ നമുക്ക് വെറുതെ കിട്ടുന്നുണ്ടല്ലോ. അങ്ങനത്തെ ഒരു ഓപ്ഷനാണ്. ഇതിൽ നമ്മളെന്തായാലും എല്ലാം കളക്ട് ചെയ്തിട്ടാണ് നൈസ് ആക്കുന്നത്. ഓക്കെ, വീഡിയോസെല്ലാം പവർ തന്നെ ആയിരിക്കും. പവർ മാക്സിമം ഞാൻ നല്ല രീതിയിൽ ചെയ്യാൻ നോക്കാം. ഓക്കെ, ആർക്കൂട്ട് എടുക്കട്ടെ. കടന്നു, ഒന്നുകൂടി കടന്നു. ഓ, ഇത് വേറെ കളറാണ് നൈസ്. കളറിലെന്തൊക്കെ എന്തിരിക്കുന്നു? അയ്യോ, രാത്രി ആവാനും അയ്യോ. ഇപ്പോഴാണ് ഞാൻ രാവിലെ വന്നിട്ട് എണീറ്റത്, അപ്പോഴത്തേക്ക് രാത്രി ആവാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും വേദന പരിപാടി നോക്കാം. ഓക്കെ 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 ഓക്കെ, കറക്റ്റ് ഇത് മതി. രാത്രി ആയിപ്പോയി. നമുക്കിപ്പോൾ എന്താക്കാം, ആ ഓപ്ഷനിലേക്ക് നമുക്ക് സീഡ് വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഒരു ചെറിയൊരു ഐഡിയ തോന്നിയല്ലോ. നമുക്ക് നേരെ ഇവിടെ വന്നിട്ട് ഇവിടെ ഇത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ മേലെല്ലാം ജസ്റ്റ് കോഴി തുള്ളി കയറും, ഇങ്ങനെ കയറും. അപ്പം അയ്യോ, സീനുള്ളിൽ പൊട്ടി. കോഴിക്കൂട്ടിൽ പൊട്ടുകയെന്ന് പറഞ്ഞാൽ ഓക്കെ. നിങ്ങളുടെ വീട്ടിൽ കോഴി ഉണ്ടെങ്കിൽ ഇങ്ങനെ കൂടെ ഉണ്ടാക്കിയത് അങ്ങനെ പിടിച്ച് തോന്നുന്നു. ഓക്കെ, അവിടെ ആയിക്കോട്ടെ. ജസ്റ്റ് നമ്മളിപ്പോൾ രാത്രിയാണ്, നമുക്ക് ജസ്റ്റ് കോയിനെ പിടിക്കാൻ ഇറങ്ങാം. കോയി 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 എടുത്ത് വെക്കുന്നുണ്ടോ? നമ്മളിങ്ങനെ ഫാം തുടങ്ങുകയാണെങ്കിൽ അതിന് 2 എണ്ണത്തിന് ഫുഡ് കൊടുക്കുകയാണെങ്കിൽ കുട്ടികളുണ്ടാവും. അപ്പോൾ അങ്ങനെ കുട്ടികൾ ഉണ്ടായി നമുക്ക് ഫുഡ് വേണ്ടത് ജസ്റ്റ് നമ്മൾ ഫാമിൽ നിന്ന് തന്നെ പിടിച്ചിട്ട് തിന്നാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ അതാ കൈസ്, എൻ്റെ വീട്ടിൻ്റെ പേര് എലിമിനാണ്ടി ഉണ്ട്. എലിമിനാണ്ടീൻ്റെ പേരറിയില്ല, ഞാൻ മറ്റേ ഇതിൽ കേട്ടതാണ്. അയ്യോ കൈസ്, മറ്റേ ഇവന് സോംബി അതാ വന്നിട്ടോ. ഓക്കെ, ഹോ, അതാ ഡോറും തുറന്നിട്ടിട്ട് അതിൻ്റെ അടുക്കാം. ഓക്കെ, ഒന്ന് കൂട്ടിയിട്ടുണ്ട്. അത് മതി, ജസ്റ്റ് സേഫ്റ്റിക്കല്ല, അത് മതി. ഓക്കെ, നമുക്ക് ഉറങ്ങേണ്ട പരിപാടിയോ ഗൈസ്. രാവിലത്തെ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് നേരെ എണീച്ച് പുറത്തേക്ക് പോയി. നമ്മളെ ഫാം നോക്കണ്ടേ. ഓക്കെ, രാവിലെ എണീച്ച് സർവർ ഡോറ് തുറന്നു പോകുന്നു. ഇവിടെ ഒരു ജീവി ചത്തതിൻ്റെ എല്ലുണ്ട്. നമ്മളെ ഫാമൊന്ന് നോക്കി സീഡെടുത്ത് കൈ പിടിച്ച് കോയി ബാ. ഒന്നും കൂടി വേണമല്ലോ, ഒന്നും കൂടി എടുത്തു. ഒന്നും കൂടി. അതാ മിസ്, അവിടെ ഉണ്ടെന്ന്. പോലെ മോനെ, പോലെ ബാ. എന്നെ കൊണ്ട് ഫാമാക്കാനുണ്ട്. നമ്മളടുത്ത് 11 സീഡ്സാണ് ഗൈസ് ഉള്ളത്. ഓക്കെ, ഇപ്പോൾ ആണെങ്കിൽ എൻ്റെ ഇനിയും പറയും കൈയിടില്ലാന്ന് പുല്ലാന്ന് ഈ സീഡ്സ് വന്നിട്ട് നമുക്ക് കിട്ടുന്നത്. ഓ ഗൈസ്, 2 എണ്ണം. ബാ
ഗൈസ് വരുന്നുണ്ട്. ഫീഡ് ചെയ്ത് മറ്റേനും കൂടി ഫീഡ്. ഓക്കെ, ഇപ്പം കുട്ടികളാവും. കുട്ടികൾ പോയി. വാ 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 വരാത്തെ. വാ ഇങ്ങോട്ട് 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 ഇറങ്ങ്. ഇത് ഇവനെ ഇറങ്ങിയ പോലെ ഇങ്ങനെ ഇറങ്ങ്. ഇറങ്ങ്. വാ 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 വന്നില്ലേ? ഞാൻ പോട്ടെ. ഈ സിനിമക്ക് ഇവിടുന്ന് കയറണമെങ്കിൽ ഇവിടെ ഡേർട്ട് വെക്കണം. അപ്പോഴത്തേക്ക് ഇത് പോകും തോന്നുന്നു. അറിയില്ല. ഇതാക്കണം. ജസ്റ്റ് ഇവിടെ ഡേർട്ട് വെച്ച് കൊടുത്ത് നോക്കാം. ഡേർട്ട് ഓക്കെ. ജസ്റ്റ് ഇവിടെ ഡേർട്ട് ഇടാം. ഒന്നും കയറില്ലേ. അങ്ങോട്ട് കേറില്ല എന്ന് പറയുമ്പോൾ കയറുന്നു. അയ്യോ സീഡ്സ് അവിടെ. ഈ ഫാം ഇങ്ങനെ ആക്കാൻ കുറച്ച് പണിയുണ്ട്. എനിക്കിപ്പോൾ മനസ്സിലായത്. ഓക്കെ, വന്നോ. എവിടുത്തു? വാ ഇങ്ങോട്ട് കയറി. വാ അല്ലണം. വാ മക്കളെ. വാ ഒന്ന് വാ തിന്നാൻ വേണ്ടേ? വാടോ ഒന്ന് കളിക്കുന്നു. വാ ഓക്കെ. അയ്യോ, ഞാൻ അതിൻ്റെ മേലിനില്ല. ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അതാ പ്രശ്നമായി. ഇതിൻ്റെ മേലെ കയറി വാ. വാ. നമുക്ക് തുള്ളിയിട്ട് ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ? അതും ഇല്ല. അതവിടെ ഒരു കുട്ടീൻ്റെ അതാ കുട്ടിയും വന്നു. ഇതാക്കാൻ പറ്റും. ജസ്റ്റ് ഇവിടെ വെക്കാൻ ശേഷം സീഡിനടുത്ത് കയറി പിടിക്കുക. അതാ പോന്നാ. എടാ തിന്നാൻ വേണ്ടേ? വാ കയറി വാ. ഓക്കെ, അതിൻ്റെ എന്തെങ്കിലും പിടിച്ച് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഉള്ളിൽ കയറടോ. രണ്ടിനെ കൊണ്ട് നമുക്ക് കുട്ടികളുണ്ടാക്കി പോയിക്കാൻ പറ്റില്ല. നമുക്ക് ഇവരെ തന്നെ ആരെങ്കിലും മുട്ട അടിച്ചാ. ഓക്കെ, മുട്ട അട്ടി. വാ അതിന് മേലോട്ടൊക്കെ. വാ. അയ്യോ, ആകെ ഒരുമാതിരി ക്ഷീണമാണല്ലോ ചെയ്യുന്നത്. എൻ്റെ ഗായ്സ്, ഫാം തുടങ്ങുന്നതിന് അത്യാവശ്യം പണിയുണ്ട്. ഓക്കെ, ഇവിടെ ഡേർട്ട് ഇടാനും പറ്റുന്നില്ല. ഓക്കെ, മേലെ കയറി. ജസ്റ്റ് ഇതിന് മേലെ കയറി. തരത്തിൽ നമ്മൾ ഫാം ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മളിതിൻ്റെ ഉള്ളിൽ കയറി മെല്ലെ നൈസായിട്ട് സാധനം പൊട്ടിച്ച് അന്നേരം തന്നെ അവിടെ വെച്ചെടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഓക്കെ, ഇപ്പം 2 കുട്ടികളുണ്ട്. 2 കുട്ടികൾക്ക് ഫീഡ് കൊടുത്തിനോന്ന് അറിയില്ല. കുട്ടിക്ക് ഫീഡ് കൊടുത്തിട്ടില്ല. കൊടുത്തു. അയ്യോ, സദാ വലുതിന് കിട്ടിയതോ? അതും വലുതിന് കിട്ടിയത്. ഇപ്പം വീണ്ടും കുട്ടി ഉണ്ടാവും. ഓക്കെ, കുട്ടിയെ കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ. അയ്യോ, കുടി കൊടുക്കാൻ പറ്റുന്നില്ല. അറിയില്ല. ഒരു കാര്യം ചെയ്തോ കൈസ്, നമ്മൾ ജസ്റ്റ് ഡേർട്ട് വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് കയറൂല. അത് തീരെ പെട്ടോ ഗൈസ്. എക്സ്പീരിയൻസ് ഉണ്ട്. നമുക്ക് ഈടുന്നായിട്ട് തന്നെ കൊടുക്കാൻ പറ്റും. നോക്കാം. ലൈസ് ആ കുട്ടിക്ക് തിന്നാൻ കൊടുക്കൂലെന്ന് തോന്നുന്നു. അല്ലാണ്ട് അങ്ങനെ വരാൻ വഴിയില്ല. അറിയില്ല. എന്തായാലും ഇനി വേറെ എന്തെങ്കിലും പരിപാടി നോക്കാം. ഓക്കെ, നേരെ പോവാം. എനിക്ക് അമ്പാക്കേണ്ട ഒരു ഓപ്ഷൻ കിട്ടിയിട്ട് നമുക്ക് എന്തായാലും ചെയ്ത് നോക്കാം. ഓക്കെ, നേരെ പോകുന്നു. ഡോറ് പൂട്ടുന്നു, തുറക്കുന്നു. ഞാൻ വെറുതെ എടുത്ത് നോക്കിയാൽ കണ്ടതാണ് ഒരു അമ്പുണ്ടാക്കേണ്ട ഓപ്ഷൻ. ഒറ്റ മിനിറ്റ് ഇതൊന്ന്. ഓക്കെ, യെസ്. അപ്പോൾ ഒരു അമ്പുണ്ടാക്കേണ്ട ഒരു ഓപ്ഷൻ കണ്ടിരുന്നു. നമുക്ക് കുറച്ച് ഓർക്ക് വുഡും സ്റ്റിക്കും ഉണ്ടാക്കാം. ഓക്കെ, ഒരമ്പ് ഇവിടുത്തെ കൂടെ അങ്ങനെ ഉണ്ടോ?
ആ മറ്റേ നമ്മൾ സൂമിനെ കൊന്നാൽ കിട്ടൂലേ ഒരു രണ്ട് പോലത്തെ സാധനമില്ലേ, അതിനെ കൊന്നാൽ ഒരു ചെയിൻ കിട്ടും. ആ ഒരു ചെയിനും സ്റ്റിക്ക് അങ്ങനെറ്റാണ് ആവശ്യം ഉണ്ടാക്കാൻ. ആ ഇതാ ഇതന്നെ. ഓക്കെ, അതെന്തായാലും ഒന്ന് ഉണ്ടാക്കി ഓക്കെ, ഇങ്ങനെ നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ആ ഓക്കെ, ഓ ഓഹോ കിട്ടില്ല ഗൈസ്, ഇതുവരെ ചെയ്ത് നോക്കിയില്ല. ഇപ്പം ഞാൻ ജസ്റ്റ് ഇപ്പം വാളുണ്ടാക്കിയാലേ ഇങ്ങനെ സോംബീസിനെ എല്ലാത്തിനും അടിച്ച് കൊല്ലലുണ്ട്. അപ്പോൾ അന്നേരം കിട്ടിയത് വെച്ചാൽ വെറുതെ ക്രാഫ്റ്റിൻ്റെ അവിടുത്തെ വരെ അന്നേരം ഞാൻ കണ്ടിനി. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. തെറ്റെന്നെ ഒന്നും പറയാനില്ല ഗൈസ്. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ താഴെ ലൈക്ക് എന്ന് പറഞ്ഞിട്ടൊരു ബട്ടൺ കാണും, ആ ക്ലിക്ക് ചെയ്താൽ ഗൈസ്. നല്ല ഓഫർ, ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ, അത് വളരെ നല്ലൊരു ഓപ്ഷനാണ്. ഞാൻ വീഡിയോ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. കിടിലല്ലേ, നൈസായിട്ട് സബ്സ്ക്രൈബ് ചെയ്തോ. ഓക്കെ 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 ഒരു മലൻ്റെ മേലെ കയറി, എന്തിനാണോ ഒന്നുമില്ല, വെറുതെ അങ്ങ് കയറി. ഓക്കെ മഴയാണ്, ഒന്നും കാണാത്ത പോലെ ഒരു ഉണ്ട്. ആ ഓക്കെ ക്ലിയറാണ്. അതോ ചെറുതായി ലൈഫ് പോയത്, ഞാൻ വെച്ച് ബാക്കിൽ സോംബി അങ്ങനെ ഉണ്ടെന്ന്. ഓ ഇവിടെ സ്റ്റെപ്പ്, നമ്മളിന്ന് ഇതിൻ്റെ മേലിൽ ഇത് വെക്കും ബാക്കിയതേനു. ഓ ഇവിടെ പുല്ല് പിടിച്ച്, അത് ഞാൻ ഇപ്പം ശ്രദ്ധിച്ചത്. നമ്മൾ വീട്ടിൻ്റെ മേലെ ഡേർട്ട് വെച്ചതായാലും അവിടെ പുല്ല് മുളക്കും. ഓക്കെ നമുക്ക് എന്തോ ഒരു കരച്ചിൽ വെക്കുന്നുണ്ട്, സോംബിയുടേതാണോ എന്നൊന്നും അറിയില്ല. നമ്മളെന്തായാലും അമ്പൊന്ന് യൂസ് ചെയ്ത് നോക്കാൻ പോകാം. നമുക്ക് ആ പന്നിനെ നേരെ അങ്ങ് ഷൂട്ട് ചെയ്യാം. എങ്ങനെയാണ് ഗൈസ്? അയ്യോ സുന്നം തെറ്റി. ഗൈസ് എന്നാലും നേരെ പോവാം. ഗൈസ് ആടെ നിന്നിട്ടുണ്ട്. അയ്യോ ഗൈസ് കൊണ്ടിട്ടില്ല. ഐസ് ആ പശു അവിടെ നിൽക്കുന്നുണ്ട്, അതിനെ വിളിക്കാൻ പറ്റും നോക്കാം. അയ്യേ അതെന്താ, എന്താ ഇത്? ആ ഗൈസ് അത് കൊണ്ടിന്. നമുക്ക് നേരെ അടുത്ത് തന്നെ പോയിട്ട് നോക്കാം. ഓ രണ്ടെണ്ണം കൊണ്ടാൽ മതി, സാധനം ചാവും. അതെന്തായാലും ഒരു കിടലും പരിപാടിയാണ്. നല്ല മഴ പെയ്യുന്ന ഒരു കിടലും ടൈമാണ്, ഒരു കട്ടൻ ചായ അടിക്കാൻ പറ്റിയ ടൈം. എന്ന് ചെയ്യാം, നമുക്ക് കട്ടൻ അടിക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്നല്ല നോക്കാം. ഓക്കെ സൗണ്ട് ഓക്കെ യെസ്, ഗ്രാഫ്റ്റിംഗ് ടേബിൾ പോവാം. ഇത് നൈസാണ്. ഇല്ല ഞാനൊക്കെയല്ല, നമുക്ക് ആവശ്യമുള്ളത് മാത്രം ആക്കിയാൽ മതി. മാറും ഇതെന്താ ഇതെന്തേലും സാധനം കേസ് ഓർമ്മയില്ല, എന്തോ ഉണ്ടാക്കിയതും. പിന്നെ റെഡ് ബോളാക്കുന്ന പരിപാടി എന്തായാലും ആക്കിയിട്ടുണ്ട്. അതെന്തിനാ യൂസ് ചെയ്യാമെന്നൊന്നും നമുക്കറിയില്ല, പക്ഷെ ആക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നി ഈ വീടെല്ലാം ഡെക്കറേറ്റ് ചെയ്യാൻ എടുക്കുന്നതിനാ തോന്നുന്നു, അറിയില്ലേ. അറിയാത്തതൊന്നും പറയാൻ പാടില്ല. നമുക്കിപ്പം തൽക്കാലം ഇവിടെ എവിടെയാ കൈമ പിടിക്കാൻ, നമ്മൾ കൈമ എന്തെങ്കിലും വെക്കണ്ടേ. ഓക്കെ നമുക്കിനി കുറച്ച് അങ്ങോട്ട് ദൂരോട്ട് പോയി നോക്കാം. നമ്മൾ അങ്ങേ ഭാഗത്താണ് കുറച്ച് ഗുഹയും കാര്യങ്ങളും. അതായത് നമ്മൾ ഈ മുമ്പത്തെ എപ്പിസോഡിൽ നമ്മൾ പോയിട്ട് അയൺ കളിക്കുന്നത് ഓർമ്മയുണ്ടോ? കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒരു കണ്ടിട്ട് വരിക, എൻ്റെ ചാനൽ കയറി നോക്കിയാൽ മതി. അതായത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് താഴോട്ട് പോയി നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാണും തീർച്ചയായും, ഉറപ്പ് പറയും ഞാൻ. ഒന്നുമില്ല, നമ്മൾ നല്ല ഗുഹ കിട്ടണം, അയൺ കിട്ടണം ഗൈസ്. നമ്മൾ അല്ല ഞാൻ നൈസ് പറയുന്നുള്ളൂ. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു ഈ അയൺ വെച്ചിട്ട് ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കുമെന്നല്ല. അപ്പോൾ എനിക്കിപ്പോൾ ആക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അയൺ ബക്കറ്റും ഷൂസും ആണ്. അത് രണ്ടും എനിക്ക് വേണ്ട ഗൈസ്. എനിക്ക് അയൺ ഡ്രസ്സാണ് വേണ്ടത്. അതിന് ഇനിയും 3 കാറ്റം വേണം. ചെറിയ ഗുഹ, അയ്യോ ഇതെവിടെയാ?
രാത്രി ആയാലൊന്നും ചെയ്യാൻ പറ്റില്ല. രാത്രി ആവാനാകുന്നുണ്ടോയെന്നൊരു ഡൗട്ട്. പക്ഷേ ഞാൻ എപ്പോഴും ഇങ്ങനെ രാവിലെ എണീച്ച് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് തിരിച്ചു എവിടെയെങ്കിലും പോകാമെന്നുള്ള വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ടൈമിലായിരിക്കും രാത്രി ഒന്നുണ്ടാവാം. അയ്യോ, ഒരു ഗുഹ തന്നെയാണോ? സ്റ്റാർട്ട് ലൈറ്റ് വെച്ച് കൊടുക്കാം. ഓക്കെ, വെച്ചൊരു ഗുഹ. മെല്ലെ അറിഞ്ഞു ഗൈസ്. ഓ ഗൈസ്, അയാണ് ഫെൻറ്റാസ്റ്റിക്. അയ്യോ, ഇതിന് മുമ്പേ അത് കുറേ കാലത്ത് കിട്ടാൻ കഷ്ടപ്പെട്ടിന്. ഇപ്പം കുറച്ച് അയണുള്ള സ്പോട്ട് മനസ്സിലായി. അധികം മൗണ്ടൈനിൻ്റെ മേലല്ല അയണുള്ളത്. അങ്ങനത്താണ് വിചാരിച്ച മലൻ്റെ മേലെ എന്നാണ്. പക്ഷെ അല്ല, കൂടുതൽ ഗുഹൻ്റെ ഉള്ളിലുള്ളത്. ഞാൻ ജസ്റ്റ് മനസ്സിലാക്കി. നമ്മൾ മറ്റേ ക്രിയേറ്റീവിൽ കളിച്ചിട്ട്, അതായത് ക്രിയേറ്റീവിൽ കളിച്ചിട്ട് നമുക്ക് അങ്ങനെ ഓരോന്നും മനസ്സിലാക്കി എടുക്കാൻ പറ്റും. കാരണം അതിനകത്ത് നമ്മളൊന്നും കളക്ട് ചെയ്യണ്ടല്ലോ, എല്ലാം വെറുതെ കിട്ടുന്ന നമുക്ക് അങ്ങനത്തെ കുറച്ച് പഠിക്കാനുള്ള നല്ലത് അതാണ്. ഇനി ഇങ്ങോട്ട് കയറണം. കയറാനിപ്പോൾ ഇവിടെ ഒരു ഡേർട്ട് വെച്ചിട്ടു. ഓക്കെ, രാത്രി അയാപ്പെട്ട്. ഓക്കെ, ഒരു ലൈറ്റും വെറുതെ വിടരുത്. കാരണം നമ്മളൊരു ഗുഹയിൽ പോകുമ്പോൾ ലൈറ്റ് വളരെ അത്യാവശ്യമാണ്. ഓക്കെ, ഒരു രാത്രി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നതെന്ന് തോന്നുന്നു സേഫ്റ്റി. പക്ഷേ നമുക്ക് വേഗം വീട് ഓടിക്കാൻ പറ്റുമോ നോക്കാം. എൻ്റെ ശരിക്കിടലും രാത്രി. അങ്ങോട്ട് വേമ്പോ അങ്ങേ ഭാഗമാണ്. നമ്മളെപ്പോഴും എവിടത്തേക്കെങ്കിലും പോകുമ്പോൾ നമ്മളെ വീട്ടിൻ്റെ ഏതൊരു ഭാഗമാണെന്നുള്ള ജസ്റ്റ് നോക്കിക്കാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് എത്താൻ പറ്റും. വീട്ടിൻ്റെ മേലെ ഒരു ക്യാപ്പ് പോലത്തെ സാധനം ഉണ്ടാക്കുക, അതാണ് ഞാൻ മെയിൻ. അതാ വൈസ് ആടുള്ള സാധനമുണ്ട്. അതോ വൈസ് എലിമിനാണ്ടി. എൻ്റെ പേര് എനിക്കറിയില്ല. ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കണ്ടത് എലിമിനാണ്ടി. മറ്റേ ക്ലബ് കട്ടറിൻ്റെ ചാനലാണെന്ന് തോന്നുന്നു. ഞാൻ ഇതധികം അങ്ങനെ വീഡിയോസൊന്നും കാണല്ലേ. ഗെയിം പ്ലേ ഈ മുമ്പ് കാണലുണ്ടായിരുന്നു, കുറച്ച് ഗെയിമെല്ലാം കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഇത് ചെയ്യുന്ന സമയത്ത് അങ്ങനെയൊന്നും ചെയ്യുന്നേ ഇല്ല, അങ്ങനെയൊന്നും കാണുന്നൊന്നുമില്ല. അതാ വൈസ് ഞാൻ ഗെയിം പഠിക്കൽ മെയിൻ ക്രിയേറ്റീവ് തന്നെ. ആഹാ, എന്താ മോനിതേ, ആളെ ജാടയാണോ? ഓടോ അങ്ങനെ പോടങ്ങ്. ഓക്കെ, ഓക്കെ കൂട്ട്. അയ്യോ അയ്യോ, രാത്രി ഉറങ്ങട്ടെ. അങ്ങനെ ആ ഒരു രാത്രി നന്നായി ഉറങ്ങി നേരെ എണീച്ച് പുറത്തേക്ക് ഇറങ്ങി നമ്മളെ ഡോറും പൂട്ടി, അടുത്തത് തുറന്ന് അടുത്തതും പൂട്ടി നമ്മളെ ഫാം നോക്കാൻ പോയി. ആഹാ, മുട്ടയെല്ലാം ഇട്ടിട്ടുണ്ടല്ലോ, നമുക്ക് തിന്നാൻ കൊടുക്കാം. സീഡ്. ഓക്കെ. അയ്യോ, ഇതെന്താ പോണേ, രാവിലെ ഒന്ന് പണ്ടെടുത്തൊന്ന് അടിച്ചുവിടുകയാ. അങ്ങനെ രാവിലെ തന്നെ ഒരു കൊലപാതകിയായി ഞാൻ. നമുക്ക് പോയി തിന്നാൻ കൊടുക്കാം. ഓക്കെ, നമ്മൾ കോഴിക്കോട്ട് അങ്ങനെ വികസിച്ച് വരുന്നുണ്ട്. ഓക്കെ, ഇപ്പം തന്നെ അധികം അങ്ങനെ കൊന്നു തിന്നുന്നില്ലേ. കുറച്ചാവട്ടെ, നമുക്കിനി കൂടുതൽ ജസ്റ്റ് വണ്ണം വെപ്പിക്കാനുണ്ട്. സീഡ് തീർന്നു. ഓക്കെ, ഇപ്പോൾ സീഡിനായിട്ട് നോക്കുന്നില്ല. നമുക്ക് നേരെ മറ്റേ ഗുഹയിലുള്ള ഭാഗത്തേക്ക് പോയേക്കാം. ഗുഹയിലുള്ള ഭാഗ്യം തന്നെ ഗൈസ്, അങ്ങനെ ഇങ്ങോട്ടേക്ക് വരുന്ന ഭാഗം. ഓക്കേ, മുട്ടാണ് ഗൈസ്. ബുൾസൈ ആക്കാം നമുക്ക്. ബുൾസൈ അല്ല, അതിനെ കൊണ്ട് നമുക്ക് എന്തോ കേക്ക് അറ്റാക്കാൻ പറ്റും. അതിന് ഒരു വീറ്റ് നട്ടുള്ള സാധനം വേണം. പക്ഷെ അത് ഇവിടെ ഇല്ല. അത് കിട്ടണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് അങ്ങ് കുറച്ച് ദൂരോട്ട് പോകണം. ഒരു വില്ലേജ് പോലത്തെ സ്ഥലമുണ്ട് ഈസിയിൽ. അതൊന്ന് വെക്കണം. എന്തോ ഒരു സാധനം പോയ പോലെ ഒരു ഫീൽ. അയ്യോ എന്തോ ഒരു ലേഖ പോലെ വന്നിട്ടുണ്ട്. അയ്യോ, എല്ലാം തിന്നാൻ ശമ്പുണ്ട്. ഇതെന്താ? ഇവന്മാർ വരുന്നതുകൊണ്ടാണ്. എന്താ ഇത്? നേരത്തെ നമ്മുടെ ഗുഹയല്ലേ? എല്ലാം ഇറങ്ങിയൊക്കെയല്ല നമുക്ക്. ഈ ഗുഹയിൽ തന്നെയല്ലേ നമ്മൾ ഇറങ്ങിയേ? തോന്നുന്നു നേരത്തെ നമ്മൾ ഇറങ്ങിയേ. ഗൈസ്, കോളെന്ന് പറയുന്നത് നമ്മുടെ അയണ്. ഓക്കെ, കൊത്തിങ്ങോട്ട് ഗൈസ്, ഒന്നും നോക്കുന്നില്ല. അയ്യോ, എന്താ
ലോക്കി. ഓ പരസ്യം. ആ ഓക്കെ ബൈ ബൈ, സീറ്റായിട്ട് കത്തും. നിങ്ങളുടെ ന്യൂസിനോട് പറഞ്ഞത്, ഈ പരസ്യത്തിനോട് പറഞ്ഞതാ. ഓക്കെ. ഓ ഗൈസ് ഇതിൻ്റെ അടിയിലും എല്ലാം ഇത്. എന്ത് നല്ല ദിവസം, രാവിലെ തന്നെ നല്ല കോളും തന്നെ പറഞ്ഞു ഗൈസ്. അയണും ഒക്കെ കിട്ടിയത് ദിവസം പൊളി. ഓക്കെ നമുക്ക് അയ്യോ സ്ലേറ്റും തീർന്നു. തൽക്കാലം ഇവനെയും എടുക്കുക. ഇവനെ കിട്ടിയിട്ടില്ല, ഇവനോട് ഇവനെ കിട്ടി. ഓക്കെ ഓ ഇതിന് ശേഷം വെള്ളമാണ് ഗൈസ്. നമ്മളിവിടെ ഇപ്പോൾ ഇതിന് മുമ്പ് വന്നില്ലേ, നേരത്തെ ഒന്നും ഈ ഗുഹയല്ല, അത് വേറെ ഗുഹയാണ്. ഇപ്പം കാര്യങ്ങൾ ഇവിടെ ഇട്ടി നേരെ വിട്ടോ. നമ്മൾക്കിപ്പോൾ എത്രയോ ഇതുണ്ട്. ഇത് മീൻസ് അയാണ്. അയ്യോ തേടിയ മേലെ കയറ്റുവാണ് ഇങ്ങനെ കയറാൻ ഓരോ കാര്യങ്ങളെ. ഓ ഗൈസിൻ്റെ അങ്ങോട്ട് വേറെ രീതിക്ക് അങ്ങോട്ട് ആ ഗൈസ് അവിടെ ഉണ്ടായാണ് പവർ, ഒന്നും പറയാനില്ല ഗൈസ്. രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നതാ, കോഴിക്ക് തിന്നാനും കൊടുത്തിട്ട് ഇങ്ങ് വന്നതാ. തന്നെ കിട്ടില്ല. ഓ യെസ്. അവിടെ പിക്കാക്സ് അയൺ പിക്കാക്സിനെ കൊണ്ടുപോയി നമുക്ക്, അല്ല അയൺ പിക്കാക്സ് എന്ന് പറയുന്നത് സ്റ്റോൺ പിക്കാക്സിനെ കൊണ്ടുവന്ന് നമുക്ക് അയൺ എടുക്കാൻ പറ്റാൻ. ഓക്കെ അയൺ ഇല്ലാണ്ട് നമുക്ക് ഇത് സ്റ്റോൺ പിക്കാക്സ് ഇല്ലാണ്ട് അയൺ എടുക്കാൻ പറ്റൂല. അതിനോടില്ലല്ലോ. ഓക്കെ ഇനി ഇവിടെ എവിടെയെങ്കിലും ഇവിടെ ഇങ്ങനെ ഇറങ്ങിപ്പോയി തിരിച്ചു വരാൻ അറിയാണ്ടാവരുത്. ഓക്കെ നമ്മളെന്താ ഇപ്പം ഇത്രേ വരുന്നുള്ളൂ. നേരെ തിരിച്ചു വരുമ്പോൾ കുറച്ച് ലേറ്റായിട്ട് ഉണ്ടാക്കിയിട്ട് വരാം. അതാ സോംബി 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 ലേറ്റൊന്നും വേണ്ട, ജീവൻ മതി. കാരണം നമ്മൾ കുറച്ച് അയണും കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്തതാ. എല്ലാം പോയാൽ പോയി. ഓക്കെ ഇനി വരുന്നില്ല. നമുക്ക് നേടെ പോയിട്ട് ഇവിടുത്തെ ലൈറ്റും എടുക്കുക. ലൈറ്റ് മുഖ്യം ബിഗിലേ. നിർത്തോ. ഓക്കെ കട്ടിന്ന് തോന്നുന്നു. അതാ സോംബി. അയ്യോ ഇവനുണ്ടോ ഇങ്ങോട്ട്? ഓ ഇവനാണ് ഇവൻ. വാ മനുഷ്യ വരുന്നില്ലേ? വാ അങ്ങ് പോയി. നമുക്ക് മേലെ പോയി ആടി കളിട്ട് നിർത്തിട്ട് വരാം. ഓക്കെ യെസ് ഓക്കെ നമുക്ക് നേരെ വീട്ടിലേക്ക് പോയി. ഇനി ഒന്നുമില്ല, നേരെ പോകാൻ നമുക്ക് ഈ അയണെല്ലാം കാസ്റ്റ് ചെയ്യുക. ഡ്രസ്സ് ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഫുഡ് കഴിക്കണം, വിശക്കുന്നുണ്ട്. അനക്കെ ലേസി പറ്റും. ഓക്കെ എഗ്ഗ് കയറ്റാനും പറ്റും ഗീസ്. പക്ഷേ വയറ് ഫുള്ളാകുന്നില്ല, ലെഗ് നിറയുന്നില്ല, എന്തോ ആവാണ് ഈസ് ചെയ്യുന്നത്. നമുക്ക് നേരെ പോയിട്ട് ബാക്കി പരിപാടികൾ നോക്കാം. നേരെ പോകാൻ കയറ് കാസ്റ്റ് ചെയ്യണം ആദ്യം. ഓക്കെ പ്രോ തുടങ്ങിയത് തീരെ അറിയാണ്ടായിരുന്നു. മൈൻക്രാഫ്റ്റിലാണ് തുടങ്ങിയത്. അപ്പം അങ്ങനെ ലോക്കിക്രാഫ്റ്റിലെത്തി. ലോക്കിക്രാഫ്റ്റ് അത്യാവശ്യം കളിക്കാൻ മനസ്സിലായി. ഓക്കെ ഇവിടെയാണ് പോകുന്നത്. നമുക്ക് അപ്പുറത്തേക്ക് കാസ്റ്റ് ചെയ്യാന്ന് വേണ്ടത്. കാസ്റ്റ് മീൻസ് കാസ്റ്റിനെല്ലാം പറയാൻ ചൂടാക്കുകയാണ്. ഓക്കെ അതിൽ പോവാം. അയൺ ചൂടാവ് മോനെ. നിങ്ങളെല്ലാവരും ജസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് നോക്കുക. ജസ്റ്റ് പോയിട്ട് ലോക്കിക്രാഫ്റ്റ് അടിച്ചാൽ മതി. പ്ലേ സ്റ്റോറിലുണ്ട്. വേറെ ഇത്ര 42 അങ്ങനെ എത്ര MB ആണെന്നുള്ളൂ. എല്ലാവരും കളിക്കണം ഗൈസ്. കിടിലൻ ഗെയിമാണെന്നൊന്നും പറയാനില്ല. ഓക്കെ അല്ലെങ്കിൽ മൈൻക്രാഫ്റ്റ് കളിച്ചാലും മതി. രണ്ടിലേതൊന്നും നിങ്ങൾ എന്തായാലും കളിക്കണം. കിടിലൻ ഗെയിമാണ്. അത്യാവശ്യം ഇതിലെന്ത് എനിക്കറിയുന്ന വെച്ചാൽ ഓപ്പൺ വേൾഡാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാണ്ടിരിക്കാം. നമുക്ക് ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ ഒന്നും ചെയ്യാണ്ടിരിക്കുക, എല്ലാം ചെയ്യണമെങ്കിൽ അങ്ങനത്തെ ഒരു ഇതാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്ക് അങ്ങനത്തെ കൂടുതൽ ഇഷ്ടം. ഓക്കെ ചൂടായി അടുത്തി മുക്ക്. ഓ വയസ്സ് നമ്മളടുത്ത് 13 അയണ്. ഓഹോ മനസ്സൊന്നും നിറഞ്ഞു. ഓക്കെ
അതും ചൂടായിട്ടുണ്ട്, അതും ഇങ്ങെടുക്കുക, അടുത്ത് വെച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ കയ്യിൽ 10 ഉണ്ട് ഗൈസ്. റിച്ച്. ഓക്കെ, അതിനകത്തൊരു ജസ്റ്റ് എന്നിട്ടുള്ളൊരു ഓപ്ഷൻ എങ്ങനെയോ ആക്കാൻ പറ്റും. പക്ഷെ നമുക്കത് എങ്ങനെയാണെന്ന് അറിയില്ല. അതാക്കിയാലെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ സാധനവും നമ്മളെ കയ്യിൽ തന്നെ വെക്കണമെന്നില്ല. നമുക്കത് റൂമിൽ നമ്മളെ വീട്ടിലത് വെച്ചാൽ നമുക്ക് അതിൽ തന്നെ നമ്മളെ കുറച്ച് സാധനം അതിലേക്ക് വെക്കാനുള്ളൊരു ഓപ്ഷൻ വരും. അപ്പോൾ അതെങ്ങനെ ആക്കാൻ പറ്റും ഞാൻ നോക്കി കാണിക്കാം. അത് ഓക്കെ. മോനൂസേ അയൺ. ഓക്കെ, സോ പിന്നെ എന്ത് ചെയ്യാൻ തുടങ്ങി. നമുക്കിതെന്തായാലും മൊത്തം തീർക്കണം ഗൈസ്. ആണ് മൊത്തം കാസ്റ്റ് ചെയ്ത് തീർക്കണം. അയൺ ബാർ ആക്കണം. ഓക്കെ, ജസ്റ്റ് ഈ സെല്ലും ചൂടാക്കട്ടെ. അങ്ങനെ അയണൊക്കെ കാസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ എനിക്കിപ്പോൾ നോക്കിയാൽ അവിടെ കാണാൻ പറ്റും 14 അയൺ ഉണ്ട് നമ്മളെ അടുത്ത് ഇപ്പോൾ കാസ്റ്റ് റൈറ്റിൽ. പിന്നെ 4 ഞാൻ കാസ്റ്റ് ചെയ്യാണ്ടും കൂടി വെച്ചിട്ടുണ്ട്. അവിടെ കിടക്കട്ടെ. ഇതാ ഗൈസ്, നമുക്ക് അയൺ കൊണ്ടുള്ള കുറേ സാധനങ്ങൾ ഉണ്ടാക്കാനുണ്ട്. ഇതിങ്ങനെ കാണുമ്പം തന്നെ ഒരു സന്തോഷം. എന്താ ഈ ചിന്തിക്കാനുള്ളത്? അയൺ ഡ്രസ്സ് കേട്ടക്കെട്ട് അങ്ങോട്ട് സന്തോഷേ. നമുക്ക് ഡ്രസ്സ് ഇടാം. ഡ്രസ്സ് എങ്ങനെയാണ് ഗൈസ് ഇവിടെ? ഇവിടെ തന്നെ ഡ്രസ്സ്. ഗൈസ്, പവർ ഒന്നും പറയുന്നില്ല. നമുക്ക് നമ്മളെ കാണേണ്ട ഒരു സംഭവമാക്കാം. സെറ്റ്. എനിക്ക് സന്തോഷമായി. എൻ്റെ ഇന്നത്തെ സന്തോഷം നിങ്ങൾ ഒരു ലൈക്ക്, നിങ്ങൾ ലൈക്കും കൂടി അടിച്ചാൽ പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷം. 2 ഷെയർ, അത് ഇങ്ങനെ ഓരോരുത്തരും 2 ഷെയർ ചെയ്യുകയാണെങ്കിൽ വീഡിയോ കുറേ ആളുകളിലേക്ക് എത്തും. അങ്ങനെയാണ് കാര്യങ്ങൾ. എനിക്ക് എന്നെ തന്നെ അങ്ങ് വല്ലാതെ ഇഷ്ടമായി. അതാ ഈ ബാക്കിൽ വലിയ ജീവിയുണ്ട്. ഓക്കെ, തുറക്കുന്നു. അതാ ഗൈസ്, അയ്യോ ഈ മൂടാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങനെ ഈ വീട്ടിൻ്റെ ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ കളിക്കാൻ പറ്റുന്നില്ല. ഗൈസ്, രാത്രി അത് എന്തായാലും ഉറങ്ങട്ടെ. ഉറങ്ങി രാവിലെ എണീറ്റ് നമുക്ക് ബാക്കി പറഞ്ഞുതരാം. നല്ലൊരു സുപ്രഭാതത്തിൽ നമ്മൾ വീണ്ടും ഉണർന്നു. അയൺ ഡ്രസ്സിട്ടാണ് കളി. നേരെ പുറത്തേക്ക് ഇറങ്ങി. ഒരു ഡോർ അടക്കാതെയാണ് കടന്നത് എന്നതിൽ ചെറിയ സങ്കടമുണ്ട്. അതും ക്ലോസ് ചെയ്ത് നേരെ പോയി. ഫീഡില്ല എന്ന് ചെറിയ വിഷമം, കാരണം ഫീഡ് കളക്ട് ചെയ്യാനാണ് ആദ്യം തീരുമാനിച്ചത്. അതിനിടയിൽ ഒന്ന് പോയി നമ്മൾ സെറ്റിങ്സിൽ നിന്നും ഈ മൂടാക്കി. അയൺ ഡ്രസ്സൊക്കെ ഇട്ട് നമ്മളെ കാണാൻ എങ്ങനെയാണെന്ന് അറിയണ്ടേ? ഓക്കെ, പവറാണ്. കേരളൂ. ഓക്കെ, നമുക്ക് മെല്ലെ സീഡ്സിലൊന്ന് ചെത്തി കളിക്കുക. ഈസ സീഡ്. ഓക്കെ, എനിക്ക് മൂടങ്ങനെ കളിക്കാൻ പറ്റുന്നില്ല. അതെന്നെ കളിച്ച് ശീലമാവണം ഗൈസ്. എന്നാൽ നമുക്ക് അയൺ ഡ്രസ്സിലോട്ടുള്ള രസം ഉണ്ടാവുക. നമുക്ക് കാണാൻ പറ്റാം ഗൈസ് നമ്മളാ. ഓക്കെ, അത് പൊളിച്ചിട്ടൊന്നും കിട്ടിയിട്ടില്ല. വേറെ ക്രിയേപ്പേഴ്സ് ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിനെ കൊന്നാലെന്തോ കിട്ടും. തട്ടി ഗൈസ്. അത് ഗൈസ് പൊട്ടുന്ന നമുക്ക് പോയിട്ട് ഡേട്ടെടുക്കാം. ഇത്ര കാര്യം ഡേട്ടിട്ടിരുന്ന വേണ്ടേ? കാര്യമൊന്നുമില്ല. അതാ പിന്നെ ഓടിക്കോ. ഇവിടുന്നോ വെള്ളം വന്നു. ഇതിൻ്റെ അടിയിലെന്തോ ഉറവങ്ങാറ്റുണ്ട് തോന്നുന്നു. അതിലിത് ക്രോസ് ചെയ്യാൻ നോക്കി. ഓക്കെ, നമുക്ക് ഇങ്ങനെ വെള്ളം നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുപോയി കൂടെ? എന്തേ പൈപ്പ് ലൈൻ പദ്ധതി പോലെ റിസ്ക്കാണ്. ഇന്ന് വീട് വരെ വലിച്ചു കൊണ്ടുപോകണം. പിന്നെ ഇത് താണിട്ടാണ് നൈസുള്ളത്. നമുക്ക് കാണാൻ പറ്റും, ഇങ്ങനെ താണിട്ടാണ്. ഓക്കെ, ഇപ്പം മൊത്തമായിട്ട് പറ്റും. ഓക്കെ, നമുക്ക് ഇവിടെ തോന്നാം. ഓക്കെ, കുറച്ചുള്ളതിന് തോന്നോട്ടെ. ഓക്കെ, വന്നു. ഒരു സുഖം, മനസ്സുഖം. കുറച്ചൊക്കെ പറ്റാ. ഓക്കെ, അയൺ ഡ്രസ്സൊക്കെ കിട്ടി. അങ്ങനെ കിടലായിട്ട് കളിക്കുന്നുണ്ട് എന്നാണ് ഈ തോന്നുന്നത്. നിങ്ങൾ ഹാപ്പിയാന്ന് വിചാരിക്കുന്നു. ഓക്കെ, 2-3 എണ്ണത്തിന് അടിച്ച് കൊല്ലണം.
എനിക്ക് ഇത് കൂടുതലായ പ്രശ്നമാണ്. നമുക്ക് തിന്നാൻ വേണ്ട ഈസ് ഇതൊന്നും അടിക്കാത്തെ അടിക്കും മോനൂസേ. ആ ഓക്കെ, ഒന്നിനെ കൊന്നു, ഒന്നിനി കൂടി. ഓക്കെ, ഇനിയും ഒന്ന് മുട്ട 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 മുട്ട. നമുക്ക് നേരെ പോയിട്ട് ഈസ് തിന്നാൻ 2 ഉള്ളൂ. നമുക്ക് ആ 2 അങ്ങ് കൊടുത്തേക്കാം. ഓക്കെ, അപ്പം പിന്നെ കുട്ടികളുണ്ടാവും. ഓക്കെ, ഒരു മുട്ട കിട്ടി. നെടുക്കുണ്ട് ഈസ് മുട്ട. ഇവിടെ നെടുക്കിടുന്നു, അന്നേരമൊക്കെ എടുക്കാൻ അങ്ങ് പോകണ്ടേ. മതി, അവിടെ കിട്ടെ. ഓക്കെ, അപ്പോൾ 2 കൊന്ന മീറ്റ് ഉണ്ട്, അതങ്ങ് കയറ്റി കളയാം. നമുക്ക് ഫാം ചെയ്യുമ്പോൾ ഗുണം നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ അങ്ങനെ തിന്നാൻ കിട്ടും. ഓക്കെ, നൈസ്. ഇപ്പം നമുക്ക് ഇവിടെ നിന്ന് ഇപ്പം ഇതിൽ കഴിയാം. ഓഹോ, വാളും കൂടി കേ പിടിച്ചോ. ആരാ മോനെ? ഓക്കെ, അപ്പം എന്നാലും ഇന്നത്തെ വീഡിയോ ഇതൊക്കെയായിരുന്നു കാര്യങ്ങൾ. നമ്മളെന്തായാലും അയണൊക്കെ കളക്ട് ചെയ്ത് ഡ്രസ്സൊക്കെ ഉണ്ടാക്കി. ഓക്കെ, നല്ല കിടലായിട്ട് തന്നെ കളിക്കുന്നുണ്ട് നോയ്സ്. പലരും പറയുന്ന പ്രശ്നമാണ് വീഡിയോയിൽ കോമഡി എല്ലാം കുറഞ്ഞു. പണ്ടത്തെ ചാനലിലായിരുന്നു വീഡിയോസെല്ലാം രസം, ഇപ്പോഴത്തെ അത്ര പോരാന്നുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ എന്നാലും ഇനിയും എനർജിക് ആയിട്ടുള്ള വീഡിയോസ്, പവർഫുള്ളായിട്ട് കുറേ കാര്യങ്ങൾ, ഇനി അയൺ ഷൂസ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഉണ്ടാക്കണം. ഇപ്പോൾ എന്തായാലും വീഡിയോ വേണ്ടി വെയിറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഗുഡ് ബൈ.